ശുദ്ധമായ വെളിച്ചെണ്ണയിൽ രാമച്ചം, കസ്തൂരിമഞ്ഞൾ, ഓമം, കച്ചോലം തുടങ്ങിയവയാൽ ശാസ്ത്രീയമായി തയ്യാറാക്കപ്പെട്ടത്. പ്രകൃതിയുടെ സുഗന്ധം, രാധാസ് ആയുർവേദിക് സോപ്പ്. സ്വന്തമായി ആൻഡ്രോയിഡ് ഫോൺ പോലും ഇല്ലാത്ത തൊഴിലുറപ്പ് തൊഴിലാളിയായ ബിന്ദു ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ചുറ്റുമല 6-ാം വാർഡിൽ ബിന്ദു ഭവനിൽ സി ബിന്ദുവാണ് സോഷ്യൽ മീഡിയയിലെ ഇപ്പോഴത്തെ ആ വൈറൽ താരം. അമ്മയും മോളും കൂടെ തൊഴിലുറപ്പിൽ വന്ന അവരുടെ കുടുംബം കഴിഞ്ഞു പോകുന്നത്. പിന്നെ ഫോണ്, ഒരു ചെറിയ ഫോണാണ് ഉള്ളത്. അതിനകത്ത് മറ്റുള്ള കാര്യങ്ങളൊന്നും വാട്സാപ്പോ ഫേസ്ബുക്കോ അങ്ങനെയൊന്നും ഉള്ള ഒരു കാര്യവും. പിന്നെ ആരെങ്കിലും വിളിക്കുവാണെങ്കിൽ ഈ ഫോണിലാണ് സംസാരിക്കുന്നത്. ഒരു സ്വന്തമായിട്ട് എന്നാൽ ഒരു പാ പോലും ഇല്ല. അത് തന്നെയാണ് അവരുടെ അവസ്ഥ. കിടന്നിറങ്ങാൻ ഒരു പാ പോലും ഇല്ല. തൊഴിലുറപ്പ് ജോലിക്കിടയിൽ ബിന്ദു പാടിയ പാട്ടാണ് കേരളക്കരയാകെ ഇരു കൈകളും നീട്ടി ഏറ്റെടുത്തത്. തൊഴിലുറപ്പിന്റെ 100-ാം ദിനത്തിന്റെ സന്തോഷത്തിന് ബിന്ദുവിനോട് ഒരു പാട്ട് പാടാൻ തൊഴിലാളികൾ ആവശ്യപ്പെടുകയും അത് മേറ്റായ റീജ മൊബൈൽ ഫോണിൽ പകർത്തി തൊഴിലുറപ്പ് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. അവിടെ നിന്നാണ് ആ പാട്ട് വൈറലാകുന്നത്. ഞങ്ങൾ പറയുന്നു ബിന്ദു ഒരു പാട്ട് പാടും, നമ്മൾ എന്തായാലും നല്ലപോലെ പാടും നമുക്ക് അറിയാമായിരുന്നു. അറിയാന്ന് പറഞ്ഞാൽ ഞങ്ങൾ 28-ാം ഓണത്തിന് അന്ന് ചെറിയൊരു ഫംഗ്ഷൻ ഞങ്ങൾ നടത്തി. അന്ന് എല്ലാവരും പറഞ്ഞ് കൊച്ചു പാടൂന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ പാടിപ്പിച്ച് ഒരു 5-6 പാട്ട് പാടി. അന്നേരമുണ്ട് നല്ലപോലെ പാടുന്നുണ്ട്. അതും ഞങ്ങളുടെ ഗ്രൂപ്പിനകത്ത് ഇട്ടായിരുന്നു. പക്ഷെ അന്നേരം എല്ലാവർക്കും കൂടെ സൗണ്ടായപ്പം പിന്നെ അതുകൊണ്ടായിരിക്കും അത് അത്ര എന്തരാവാനത്. ബിന്ദുവിന് 2 പെൺകുട്ടികളാണ്, ശ്രുതിയും അമ്മുവും. ബിന്ദുവും മകൾ ശ്രുതിയും ഒരുമിച്ചാണ് തൊഴിലുറപ്പ് ജോലിക്ക് പോകുന്നത്. ബിന്ദുവിനുള്ള ആകെ വരുമാനം ഈ ജോലി മാത്രമാണ്. ജീവിത പ്രാരാബ്ദങ്ങൾ കൊണ്ട് ശ്രുതി 9-ാം ക്ലാസ് കഴിഞ്ഞ് തൊഴിലുറപ്പ് ജോലിക്ക് പോയി തുടങ്ങിയതാണ്. ഇളയ മകൾ അമ്മു 9-ാം ക്ലാസ്സിൽ പഠിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ സിനിമയിൽ നിന്നുള്ള അവസരങ്ങളും ബിന്ദുവിനെ തേടി എത്തിയിരിക്കുകയാണിപ്പോൾ.